മലയാള സിനിമയിലെ യൂത്തന്മാരിൽ പ്രധാനിയാണ് നിവിൻ പോളി. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് നിവിൻ വെള്ളിത്തിരയിലെത്തിയത്. ചിത്രത്തിൽ പ്രകാശൻ എന്ന കഥാപാത്രത്തെയാണ് അനശ്വരമാക്കിയത്. ചിത്രം വലിയ വിജയം നേടിയതോടൊപ്പം തന്നെ നിവിൻ്റെ പ്രകാശൻ എന്ന കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം മികച്ച ചിത്രങ്ങൾ നിവിനെ തേടി എത്തുകയായിരുന്നു. താരം ചെയ്ത ചെറിയ വേഷങ്ങൾ പോലും പ്രേക്ഷകർക്കിടയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ അത്രയധികം സജീവമല്ലെങ്കിലും താരത്തിൻ്റെതായി പുറത്തു വരുന്ന ചിത്രങ്ങളുടെ പോസ്റ്ററുകളും വിശേഷങ്ങളുമായി താരമെത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിവിൻ പോളിയുടെ സ്വകാര്യ വിശേഷങ്ങളൊന്നും ആരാധകർ അറിയാറില്ല. അധികം വാർത്തകളിലും ഇടം പിടിക്കാത്ത താരമാണ് നിവിൻ പോളി. എന്നാലിപ്പോൾ നിവിൻ പോളിയുടേതായി പുറത്തു വരുന്ന വാർത്ത മലയാളികളെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതുതായി നിവിൻ പോളി വയ്ക്കുന്ന വീടിൻ്റെ നിർമ്മാണത്തിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായിട്ടാണ് റിപ്പോർട്ട്. കൊടുങ്ങല്ലൂർ പഞ്ചായത്ത് 6 വാർഡിൽ പുന്നശ്ശേരി കടവിനടുത്ത് പുഴയുടെ തീരത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തിയ ശേഷമാണ് നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ രേഖകളോ അനുമതിയോ ഇല്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. പുഴയുടെ തീരത്തെ മണ്ണിടിച്ച് നിരത്തിയുള്ള നിർമ്മാണത്തിനെതിരെ നാട്ടുകാരും പരാതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം വാർത്തയെക്കുറിച്ച് നിവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും എത്തിയിട്ടില്ല. അഭിനയത്തോട് വളരെ പ്രിയമുള്ള നിവിൻ ആദ്യത്തെ സിനിമയിലൂടെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. മലർവാടി ആർട്സ് ക്ലബിലൂടെ ഗൗരവമുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ചെങ്കിലും പിന്നീട് റൊമാൻസും കോമഡിയുമൊക്കെ താരത്തിന് വഴങ്ങുമെന്ന് തെളിയിച്ചു തരികയായിരുന്നു. നിവിൻ്റേതായി ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തട്ടത്തിൻ വറയത്ത്. അതുവരെ കണ്ട നിവിനെ ആയിരുന്നില്ല ചിത്രത്തിൽ കണ്ടത്. കഥാപാത്രത്തിലെ മാറ്റം രൂപത്തിലും ഭാവത്തിലും പ്രതിഫലിച്ചു. നിവിൻ പോളിയുടെ കരിയറിലെ തന്നെ മികച്ച കഥാപാത്രമായിരുന്നു തട്ടത്തിൻ മറയത്തിലേത്. 2012 ചിത്രം പുറത്തിറങ്ങിയതെങ്കിലും ഇന്നും പ്രേക്ഷകരുടെ ഇടയിൽ ചിത്രം ചർച്ചാ വിഷയമാണ്. യൂത്തിനും കുടുംബ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ചിത്രമായിരുന്നു ഇത്. സിനിമയുടെ കഥ പറഞ്ഞ രീതിയിലായിരുന്നു എല്ലാ കാഴ്ചക്കാരെയും ചിത്രത്തിലേക്ക് അടുപ്പിച്ചത്. ഇന്നും വിനോദ് നായരും ആയിഷയും പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയാണ്. നിവിൻ പോളിയുടെ ഗെറ്റപ്പും പ്രേക്ഷകരുടെ ഇടയിൽ അന്ന് ചർച്ചയായിരുന്നു. കോളേജ് വിദ്യാർത്ഥിയുടെ ഗെറ്റപ്പിലായിരുന്നു താരം എത്തിയത്. എന്നാൽ അതിൽ നിന്നൊക്കെ തീർത്തും വ്യത്യസ്തമായ കഥാപാത്രമായിരുന്നു ഗീതു മോഹൻദാസിൻ്റെ സംവിധാനത്തിൽ പിറന്ന മൂത്തോൻ എന്ന സിനിമയിൽ നിവിൻ ചെയ്തത്. തൻ്റെ കരിയറിലെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് സിനിമയാകും മൂത്തോൻ എന്നും വരും നാളുകളിൽ മൂത്തോൻ ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്നും സിനിമ പുറത്തിറങ്ങിയ ശേഷം നിവിൻ പറഞ്ഞിരുന്നു.